ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു ചാനലിനകത്ത് ഒരുപാടധികം സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈക്ക് എല്ലാ തരത്തിലുള്ള ഗ്യാഡ്ജറ്റുകളും നമ്മൾ ചെയ്യാറുണ്ട്. ഇന്ന് ഞാൻ ഹോം ഗ്യാഡ്ജറ്റുമായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇന്നൊരു കിടുക്കൻ സാധനമുണ്ട് എൻ്റെ കയ്യിൽ. ആറ്റംബെർഗിൻ്റെ MG1 എന്ന് പറയുന്ന ഒരു മിക്സർ ഗ്രൈൻഡറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനൊരു വലിയൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ BLDC മോട്ടോർ ഉപയോഗിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മിക്സർ ഗ്രൈൻഡറാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ ഒരു മിക്സർ ഗ്രൈൻഡറിൻ്റെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് 1000 വാട്ട്സ് പവർ ഉള്ളൊരു മിക്സർ ഗ്രൈൻഡറിൻ്റെ പവർ ഇതിനുണ്ട്. പക്ഷേ 485 വാട്ട്സ് മാത്രമേ എടുക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഈ ഒരു മിക്സർ ഗ്രൈൻഡർ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വർഷാവർഷം നിങ്ങൾക്ക് ഒരുപാടധികം കാശ് ഇതിൽ നിന്ന് സേവ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. എന്തായാലും നമുക്കിതൊന്ന് പെട്ടി തുറന്ന് നോക്കാം, എന്തൊക്കെ സാധനങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ടെന്ന് നോക്കാം. ബോക്സ് തുറന്നു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്ത് ഈ ഒരു 3 ജാറിൻ്റെയും ലിഡ് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. ഈ ഒരു ലിഡിനൊക്കെ പ്രത്യേകതയുണ്ട്. ഇതെല്ലാം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ലിഡുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അതായത് നിങ്ങൾ ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി അതും തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് 3 ജാറുകൾ കാണാൻ പറ്റും. 3 ജാറുകളും 3 സൈസിലാണ് ഇവിടെ കാണുന്നത്. അതായത് ഒരു ലാർജർ വണ്ണ് നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ അതിലും ചെറിയൊരു കുട്ടി സൈസിലുള്ളത് ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് നന്നായിട്ട് ഫൈനായിട്ട് നിങ്ങൾക്ക് ഗ്രൈൻഡ് ചെയ്തൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും ചെറിയൊരു സൈസും നിങ്ങൾക്ക് ഇവിടെ ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെ 3 സൈസുകളിലുള്ള ജാറുകളാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. പിന്നെ എക്സ്ട്രാ ആയിട്ടൊരു സാധനം കൂടെ ആറ്റംബെർഗ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു ചോപ്പറും ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഒരു കിടുക്കൻ സാധനമാണ്. ഇതിലേക്ക് ഞാൻ വരാം. നമുക്ക് ബാക്കി എന്തൊക്കെയാണ് ബോക്സിനകത്തുള്ളത് നോക്കാം. ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്പാച്ചിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്തുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് മുറുക്കാനും അതുപോലെ തന്നെ കൈയൊന്നും പെട്ടെന്ന് കട്ടാവാതിരിക്കാനൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. മാത്രമല്ല ഇതിനകത്തൊരു യൂസർ ഗൈഡ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് റെസിപ്പീസും പൊടിക്കൈകളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ബുക്ക് കൂടെ ഇതിനകത്ത് കാണാൻ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചുകൊണ്ട് ഓരോ സംഭവങ്ങൾ പുതിയതായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് മുകളിലേക്ക് വരുന്നത്. ഇനി നമ്മുടെ ഫൈനൽ കമ്പാർട്ട്മെൻറ്റിലായിട്ടുള്ളത് നമ്മളുടെ മിക്സർ ഗ്രൈൻഡർ തന്നെയാണ്, അല്ലെങ്കിൽ ആ ഒരു മോട്ടറാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. നല്ല റെഡ് വൈൻ കളറിലുള്ളൊരു മോഡലാണ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഹോം ഗ്യാഡ്ജറ്റിന് വേണ്ടിയിട്ടുള്ളൊരു അൾട്ടിമേറ്റ് പ്രോഡക്റ്റ് ആണ്. എന്തുകൊണ്ട് നിങ്ങളിത് വാങ്ങിക്കണം എന്നുള്ളത് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പറഞ്ഞുതരാം. നിങ്ങൾ ഈ കാണുന്ന ഒരു സാധനം എന്ന് പറയുന്നത് BLDC മോട്ടർ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഒരു സാധനമാണ്. അത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. നോർമലായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന കൺവെൻഷൻ ആയിട്ടുള്ള മിക്സർ ഗ്രൈൻഡറിനെക്കാളും ഫാർ ബെറ്റർ ആണ് BLDC എന്ന് പറയുന്നത്. BLDC ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോർമലി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ പണ്ട് മുതൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് വന്ന മിക്സർ ഗ്രൈൻഡർ എന്ന് പറയുന്നത് ബ്രഷ് ഉള്ള മോട്ടേഴ്സാണ്. അതാണ് ബ്രഷ് മോട്ടേഴ്സ് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കും ഒന്നാമതായിട്ട്. രണ്ടാമത്തെ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അതിനകത്ത് നിങ്ങൾ അതിൻ്റെ ഒരു ചെറിയ ഗ്യാപ്പൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് കാണാൻ പറ്റും. ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇതിനകത്ത് നോക്കിയാൽ കാണാൻ പറ്റത്തില്ല. കാര്യം അതിലതൊക്കെ ഉണ്ട്. അതിൻ്റെ ഹീറ്റ് വരുന്നതുകൊണ്ട് കൂൾ ഡൗൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആ സംഭവങ്ങളൊക്കെ അതിനകത്ത് വരും. പക്ഷേ ഇതിനകത്ത് അതൊന്നും വരത്തില്ല. നിങ്ങൾക്ക് ആ ഒരു ഗ്യാപ്പിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സ്പാർക്ക് ഉണ്ടാകുന്നതായിട്ട് കാണാം. നല്ല നോയ്സ് ഉണ്ടാക്കും. ഭയങ്കരമായിട്ടുള്ള ഹീറ്റ് അതിനകത്ത് ഉണ്ടാകുന്നതായിട്ട് കാണാം. അങ്ങനെ ഒരുപാടധികം പ്രശ്നങ്ങളാണ് പഴയ മിക്സർ ഗ്രൈൻഡർ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറയുന്നത്. ഇതിനകത്ത് ആ ഒരു പ്രശ്നം വരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഹീറ്റ് ജനറേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ച് എനർജി യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 485 വാട്ട്സിൽ 1000 വാട്ട്സ് പവറുള്ളൊരു മിക്സർ ഗ്രൈൻഡർ നിങ്ങൾക്ക് ഇതായിട്ട് കിട്ടുമെന്നുള്ളതാണ്. ജാറുകളെ പറ്റിയിട്ടൊന്നും കാര്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ജാറുകളെന്ന് പറയുന്നത് നല്ല സുപ്പീരിയർ ക്വാളിറ്റിയിൽ ബിൽഡ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതിനകത്ത് വരുന്നതെന്ന് പറയുന്നത് സൂപ്പർ ഷാർപ്പ് ബ്ലേഡുകളാണ്. കുറച്ച് കൗതുകം കൂടുതലായതുകൊണ്ട് ഞാനൊന്ന് വിരലിട്ടൊന്ന് കറക്കി നോക്കിയത് കേട്ടോ. എൻ്റെ കൈ ഉണ്ടോ? അപ്പോൾ അത്രയ്ക്ക് ഷാർപ്പായിട്ടുള്ള ബ്ലേഡ്സും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റിയിലാണ്. അങ്ങനത്തെ 3 ജാറുകളാണ് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ചോപ്പർ കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചോപ്പർ എന്ന് പറയുന്നത് വളരെ പോർട്ടബിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചോപ്പറാണ്. ഇതിനകത്ത് ബ്ലേഡ് എന്ന് പറയുന്നത് ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള ബ്ലേഡാണ്. ഇങ്ങനെ നമുക്ക് ഊരി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഈ ഒരു സാധനം നമുക്ക് 2ആയിട്ട് ഊരി മാറ്റാവുന്നത് കൂടിയാണ്. അതായത് നിങ്ങൾക്ക് 2 ബ്ലേഡ്സ് മതിയെങ്കിൽ 2 ബ്ലേഡ്സിൽ അങ്ങനെ ചോപ്പ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ 4 ബ്ലേഡ്സ് ആക്കണമെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഇതാക്കാൻ പറ്റും. ഇനി നമുക്ക് മോട്ടറിനെ പറ്റിയിട്ട് സംസാരിക്കാം. ആദ്യം തന്നെ എനിക്ക് ഇതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു സേഫ്റ്റി ഫീച്ചറാണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ ജാറ് വച്ചിട്ടില്ലെങ്കിൽ ഇത് കത്തത്തില്ല എന്നുള്ളതാണ്. ജാറ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു ബ്ലൂ ലൈറ്റ് കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ യെല്ലോ കളറിൽ തന്നെ നിൽക്കും. നിങ്ങൾ എത്ര അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയാലും കറങ്ങത്തില്ല എന്നുള്ളതാണ്. അതൊരു വലിയൊരു സേഫ്റ്റി ഫീച്ചറാണ്. പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നമുക്ക് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആദ്യം തന്നെ ഒരു സ്ലോ മോഡ് ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. 2000 RPM റൺ ചെയ്യുന്ന സമയത്താണ് നമ്മൾ സ്ലോ മോഡ് ഉപയോഗിക്കുന്നത്. നമ്മൾ 1ലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് 8000 RPM മാറ്റും. അങ്ങനെ നിങ്ങൾക്ക് 3 മോഡ്സ് വരുന്നുണ്ട്. 3 ഇടുമ്പോഴത്തേക്കും 18000 RPM വരെ ഈ ഒരു സാധനത്തിന് റൺ ആവാൻ പറ്റും. പിന്നെ താഴെയായിട്ടൊരു പൾസ് മോഡ് കൊടുത്തിട്ടുണ്ട്. പൾസ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഒന്ന് കറക്കി അടിച്ച് നിർത്തണമെങ്കിൽ നിങ്ങൾക്ക് പൾസ് മോഡ് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു LED ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് 2 തരത്തിൽ വരുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് യെല്ലോ കളറിലാണ് നിൽക്കുന്നതെങ്കിൽ
റെഡി ആയിട്ടില്ല, സാധനം കണക്ട് ചെയ്തിട്ടില്ല എന്നൊക്കെ പറയും. അപ്പോൾ നിങ്ങൾ ആ ഒരു ജാറ് പ്രോപ്പർലി വച്ച് കഴിഞ്ഞാൽ നീല കളറിൽ ഇൻഡിക്കേറ്റ് ചെയ്യാം, നിങ്ങൾക്ക് സുഖമായിട്ട് ഈ ഒരു ഗ്രൈൻഡർ അല്ലെങ്കിൽ മിക്സർ ഗ്രൈൻഡർ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിനകത്ത് തന്നെ ബിൽറ്റിൻ ആയിട്ടുള്ള ഓവർലോഡ് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ അടിഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സക്ഷൻ കപ്പ് കിട്ടുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലും ഒക്കെ പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, പെട്ടെന്ന് തെന്നി നീങ്ങാനുള്ള ചാൻസ് ഒക്കെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സക്ഷൻ കപ്പ് കൊടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ ഉറപ്പിച്ച് വെക്കാവുന്നതാണ്. നമുക്ക് ജാറുകൾക്കുള്ളിൽ വരുന്ന ബ്ലേഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഒന്നാമത്തെ ഏറ്റവും കുട്ടി സൈസായിട്ടുള്ള ജാറെന്ന് പറയുന്നത്. അതിനകത്ത് വരുന്ന ബ്ലേഡ് താണ്ട് ഇതുപോലത്തെയാണ്. ഇനി നമ്മളുടെ രണ്ടാമത്തെ സൈസിൽ വരുന്ന ജാറിൻ്റെ ബ്ലേഡ്സ് എന്ന് പറയുന്നത് താണ്ട് ഇതുപോലെ ഇരിക്കും, കണ്ടില്ലേ. ഇനി നമ്മളുടെ ഏറ്റവും ലാർജർ സൈസായിട്ടുള്ള ജാറിനകത്ത് വരുന്ന ബ്ലേഡ് എന്ന് പറയുന്നത് അതുകൊണ്ട് ഇതുപോലത്തെ ബ്ലേഡ്സ് ആണ്. എല്ലാം സൂപ്പർ ഷാർപ്പാണ്, നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ ബിൽഡ് ചെയ്തൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നിങ്ങളുടെ ഹോം ഗാഡ്ജറ്റിന് വേണ്ടിയിട്ട് ആഡ് ചെയ്യാൻ പറ്റിയ മുതൽക്കൂട്ടായിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ട് തന്നെയാണ് ഞാൻ ഈ കാണുന്നത്. ഇതിലെ ചോപ്പർ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് വെജിറ്റബിൾസൊക്കെ ജസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ഒരു ചോപ്പർ വളരെ ഫൈനായിട്ട് ചോപ്പ് ചെയ്ത് തരുന്നതാണ്. ഇങ്ങനെ എന്ന് പറയുക ഇടിച്ച് ചതച്ചുള്ളൊരു രൂപത്തിലല്ല, നമുക്ക് കറക്റ്റ് പീസസ് ആയിട്ട് തന്നെ കിട്ടുമെന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇത് ഡിറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ സൂപ്പർ ഈസി ടു ക്ലീൻ ആണ്. അതുപോലെ തന്നെ ലിഡ്സൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇനി നമ്മുടെ ആറ്റംബർഗ് MG1 വാറൻറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ 2 വർഷത്തെ വാറൻറ്റി കിട്ടുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു എക്സ്ട്രാ 1 ഇയർ കൂടെ നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടും സേഫായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നൊരു പ്രോഡക്റ്റ് കൂടിയാണ് ആറ്റംബർഗിൻ്റെ MG1. ഞാനിത് നിങ്ങളെ 100% റെക്കമെൻഡ് ചെയ്യുന്നു. കാര്യം നിങ്ങൾക്ക് ലോങ് റണ്ണിൽ നല്ല കാശ് ലാഭിക്കാൻ പറ്റും. നിങ്ങളിത് ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾ BLDC മോട്ടേഴ്സിൻ്റെ ഒരു ഫാൻ ആവും എന്നുള്ളതാണ്. BLDC മോട്ടേഴ്സിൽ എനിക്ക് തോന്നുന്നു ആറ്റംബർഗാണ് ഫസ്റ്റ് ഇന്ത്യയിൽ അതും ഫാനിൻ്റെ കാര്യത്തിലും കൊണ്ടുവന്നത്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന BLDC ഫാനൊക്കെ ആറ്റംബർഗിൻ്റെ ആണ്. അപ്പോൾ അത്തരത്തിലൊക്കെ എനിക്ക് വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡായിട്ട് തോന്നിയതുകൊണ്ടാണ് നമ്മുടെ ഹോം ഗാഡ്ജറ്റിൽ ഈ ഒരു സാധനം ഉൾപ്പെടുത്തിയത്. നമ്മൾ ചുമ്മാ എന്താ പറയുക, ഫോൺ, ടാബ്ലറ്റ് അതുപോലത്തെ സംഭവങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മൾ എല്ലാ പ്രോഡക്ട്സും കവർ ചെയ്യുന്നുള്ളതാണ്. അങ്ങനെ ഒരു പ്രോഡക്റ്റ്സാണ് ഞാൻ ആറ്റംബർഗ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരിക്കും. പ്രൈസ് ഇങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും. പിന്നെ ഒരു അവസരത്തിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ മേ ബി നിങ്ങൾക്ക് അതൊരു ഇഷ്യൂ ആയിട്ട് മാറിയേക്കാം. അതുകൊണ്ട് ഞാൻ പ്രൈസ് പറയുന്നില്ല. നിങ്ങൾക്ക് താഴെയുള്ള ലിങ്കിൽ പോയി കഴിഞ്ഞാൽ പ്രൈസ് എത്രയാണെന്ന് അറിയാനും പറ്റും, നിങ്ങൾക്കത് വാങ്ങിക്കാനും പറ്റും. കിടക്കുന്ന സാധനമാണ് കേട്ടോ, മസ്റ്റ് ട്രൈ.